അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 4-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. അഥാ ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധ 4ാധ്യായം. സൂത ഉവാച പ്രതീപേധദിവം യാതേ ശന്തനു സത്യവിക്രമ ബഭൂവ മൃഗയാശീലോ നിഘ്നൻ വ്യാഘ്രാൻ മൃഗാൻ നൃപ. സ കദാചിദ്വനേ ഘോരേ ഗംഗാതീരേ ചരൻ നൃപ. ദദർശ മൃഗശാഭാക്ഷീം സുന്ദരീം ചാരുഭൂഷണം. ദൃഷ്ട്വാ താം നൃപതിർമഗ്ന പിത്രോക്തേയം വരാനന. രൂപയൗവനസമ്പന്ന സാക്ഷാൽ ലക്ഷ്മിരിവാപരാ. പിബൻ മുഖാംബുജം തസ്യാ ന തൃപ്തിമഗമൻ നൃപ. ഹൃഷ്ടരോമാഭവത്തത്ര വ്യാപ്തചിത്ത ഇവാനഘ. മഹാഭിശംസാപി മത്വാ പ്രേമയുക്താ ബഭൂവഃ. കിഞ്ചിൻ മന്ദസ്മിതം കൃത്വാ തസ്ഥാവഗ്രേ നൃപസ്യ ച. വീക്ഷ്യ താമസിതാപാംഗിം രാജാ പ്രീതമനാഭൃശം. ഉവാച മധുരം വാക്യം സാന്ത്വയൻ ശ്ലക്ഷ്ണയാ ഗിരാ. ദേവീ വാ ത്വം ച വാമോരു മാനുഷീ വാ വരാനനേ. ഗന്ധർവീ വാധ
യക്ഷീവാ നാഗകന്യാപ്സരാപി വാ യാസി കാസി വരാരോഹേ ഭാര്യാ മേ ഭവസുന്ദരി പ്രേമയുക്തസ്മിതൈവ ത്വം ധർമ്മപത്നി ഭവാദ്യമേ. സൂത ഉവാച രാജാ താം നാഭിജാനാതി ഗംഗേയമിതി നിശ്ചിതം മഹാഭിഷം സമുൽപ്പന്നം നൃപം ജാനാതി ജാഹ്നവി. പൂർവപ്രേമസമായോഗാത് ശ്രുത്വാ വാചം നൃപസ്യ താം ഉവാച നാരീ രാജാനം സ്മിതപൂർവമിദം വച. സർവത്ര ദേവീ നാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 4-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 10 കൂടിയുള്ള 10 ശ്ലോകങ്ങളുടെ ഭാഷാഗാനം മലയാള തർജ്ജമ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, പ്രതീപനോ സ്വർഗം പൂകി ശന്തനുവ മഹാരാജൻ മൃഗങ്ങളെ വേട്ടയാടും ശീലമുള്ളോനായി. അദ്ദേഹമോ കാട്ടിലൂടെ നായാട്ടിനായി സഞ്ചരിക്കെ അതിസുന്ദരിയാം സ്ത്രീയെ കണ്ടൊരു നാളിൽ. അദ്ദേഹമോ അച്ഛൻ തൻ്റെ വാക്കുകളെ ഓർത്താനപ്പോൾ ഇവൾ സാക്ഷാൽ ലക്ഷ്മി സമം മനോഹരാംഗി. മുഖപൽപ്പം പലവട്ടം കണ്ടിട്ടും തൃപ്തനായില്ല, മനം നിറഞ്ഞതു രോമാഞ്ചമായി മാറിന. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാഭിഷരാജനെന്നു കരുതി പ്രേമമുണ്ടായി മന്ദഹാസം തൂകിയവൾ അവിടെ നിന്നു. കരിനീല കണ്ണുള്ളോളെ കണ്ടുവേറെ സന്തുഷ്ടനായി മൃദുവായ വാക്കുകളാൽ രാജൻ പറഞ്ഞു, ഭവതി ദേവകന്യയോ മനുഷ്യനോ യക്ഷിയാണോ അപ്സരസോ അതല്ലെങ്കിൽ നാഗകന്യയോ ആരുമായിടട്ടെ നീയും എൻ്റെ ഭാര്യയാകുകിപ്പോൾ പ്രേമസ്മിതേ ധർമ്മപത്നിയായി തീരുക.
അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, ഗംഗയാണെന്നുള്ള കാര്യം ശന്തനു അറിഞ്ഞതില്ല. മഹാഭിഷനാണെന്നതു ഗംഗയറിഞ്ഞു. നേരത്തെയുള്ള താം പ്രേമം ഓർത്തു ഗംഗരാജനോടു മറുമൊഴിയായി ചിരിച്ചേവം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിൽ അനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ ചേരട്ടെ എൻ ജന്മവും. അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ, ആ ജ്ഞാനയജ്ഞം, ദേവീഭാഗവത ജ്ഞാനയജ്ഞം ഇന്ന് 119 ദിവസത്തിലേക്ക് എത്തി. 2ാമത്തെ സ്കന്ധത്തിൽ 4ാമത്തെ അധ്യായം ആണ് നമ്മളിന്ന് വിചാരം ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങളാണ്. അതിൽ 10 ശ്ലോകങ്ങളും സൂതൻ്റെ വാക്കുകളായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. പ്രദീപൻ്റെ കഥ, പ്രദീപപുത്രനായിരിക്കുന്ന ശന്തനുവിൻ്റെ കഥ, അതൊക്കെയാണ് നമ്മൾ ഇന്നലെ അനുസ്മരിച്ച് സമർപ്പിച്ചത്. വസുക്കളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുകയാണ് തുടർന്ന് അടുത്ത ആ 4ാമത്തെ അധ്യായത്തിൽ. പ്രദീപേധ ദിവം യാതേ, പ്രദീപൻ ദിവം യാതേ, സ്വർഗത്തിൽ പോയപ്പോൾ ശന്തനു സത്യവിക്രമ, സത്യവിക്രമനായിരിക്കുന്ന സത്യസന്ധനായ ശന്തനു മഹാരാജാവ് ബഭൂവ മൃഗയാശീലോ നിഘ്നൻ വ്യാഘ്രാൻ മൃഗാൻ നൃപ. അദ്ദേഹം നായാട്ടിൽ വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് കടുവ, മാൻ അല്ലെങ്കിൽ പുലി, മാൻ തുടങ്ങിയവയൊക്കെ വേട്ടയാടുന്ന ശീലമുള്ള ആളായിട്ട് മാറി. നായാട്ടിൽ വലിയ കമ്പം. സ കഥാചിദ്വനേ ഘോരേ ഗംഗാതീരേ ചരൺ നൃപ. ഒരിക്കൽ അദ്ദേഹം ആ ഘോരമായ വനത്തിൽ അങ്ങനെ സഞ്ചരിച്ച് ഗംഗയുടെ തീരത്തെത്തിയപ്പോൾ ദദർശ മൃഗശാപാക്ഷിയും സുന്ദരിയും ചാരുഭൂഷണം. ആ സമയത്ത് അതിസുന്ദരിയായ മൃഗശാപാക്ഷിയും, അപ്പോൾ ആ സുവിഭൂഷിതയായിരിക്കുന്ന ആ മാനിനെ പോലെ കണ്ണുകളോടുകൂടിയ മാൻമിഴിയാളായിരിക്കുന്ന ഒരു സുന്ദരിയെ അദ്ദേഹം കണ്ടു. ദദർശ ദൃഷ്ട്വാ താം നൃപതിർമഗ്ന പിത്രോക്തയം വരാനന രൂപയൗവന സമ്പന്ന സാക്ഷാൽ ലക്ഷ്മിരിവാപര. മറ്റൊരു ലക്ഷ്മി, സാക്ഷാൽ ലക്ഷ്മിയെപ്പോലെ ആണല്ലോ ഈ സുന്ദരി എന്ന് അദ്ദേഹത്തിന് തോന്നി.
ഉടൻ തന്നെ രാജാവ് ഓർത്തു, പിത്രോക്തയം വരാനന, അച്ഛൻ പറഞ്ഞവളാവുമോ ഇത്? രൂപയൗവനം തികഞ്ഞ് ലക്ഷ്മിയെപ്പോലെ ഒരു സ്ത്രീ ഈ കാടിനകത്ത് പിബൻ മുഖാംബുജം തസ്യ ന തൃപ്തിമഗമൻ നൃപ ഹൃഷ്ടരോമാഭവത്തത്ര വ്യാപ്തചിത്ത ഇവാനഘ. ആ പെൺകുട്ടിയുടെ മുഖപത്മം അല്ലെങ്കിൽ മുഖാരവിന്ദം, മുഖകമലം ഒക്കെ പറയും അല്ലേ, മുഖാംബുജം എന്നാണ് ഇവിടെ. അത് കണ്ടിട്ടും എത്ര കണ്ടിട്ടും തൃപ്തി വന്നില്ല രാജാവിനെന്നാണ്. മനസ്സു നിറഞ്ഞു, അത് രോമാഞ്ചമായി പുറത്തേക്ക് വന്നു. ഹൃഷ്ടരോമാഭവത്തത്ര വ്യാപ്തചിത്ത ഇവാനഘ. അങ്ങനെ ഉള്ളിലുണ്ടായിരുന്ന സന്തോഷം രോമാഞ്ചമായി മാറി, അദ്ദേഹത്തിന് രോമാഞ്ചമുണ്ടായി. മഹാഭിഷംസാപി മത്വ പ്രേമയുക്ത ബഭൂവ. മഹാഭിഷൻ ആണ് ഇത് എന്ന് വിചാരിച്ചിട്ട്, മഹാഭിഷൻ തന്നെയാണ് ശന്തനുവായിട്ട് മാറിയത്. അങ്ങനെ ആ മഹാഭിഷ രാജാവാണ്, പ്രദീപന്റെ മകനാണ് എന്ന് വിചാരിച്ച് പ്രേമയുക്ത ബഭൂവ. അവളിലും പ്രേമമുണ്ടായി. കിഞ്ചിൻ മന്ദസ്മിതം കൃത്വ തസ്ഥാവഗ്രേ നൃപസ്യച. ഒന്ന് ചിരിച്ചിട്ട് ഈ പെൺകുട്ടി, സുന്ദരിയായിരിക്കുന്ന പെൺകുട്ടി, പ്രദീപന്റെ വലത്തെ തുടയിൽ കയറിയിരുന്ന ആ പെൺകുട്ടി തന്നെ ഇപ്പോ പ്രദീപപുത്രനായിരിക്കുന്ന ശന്തനുവിന്റെ മുമ്പിൽ വന്ന് വെറുതെ അവിടെ നിന്നു, ഒന്നിങ്ങനെ ചിരിച്ചു, അത്രേ ഉണ്ടായുള്ളൂ. എന്നിട്ടോ വീക്ഷ്യതാം അസിതാപാംഗിം രാജാ പ്രീതമനാഭൃശം ഉവാച മധുരം വാക്യം സാന്ത്വയൻ ശ്ലക്ഷ്ണയാ ഗിരാ. ആ സുന്ദരി, കരിനീല കണ്ണുള്ള ആ സുന്ദരിയെ കണ്ടപ്പോ വലിയ സന്തോഷമായി രാജാവിന്. രാജാവ് വളരെ മൃദുവായ വാക്കുകൾ കൊണ്ട്, ഉവാച മധുരം വാക്യം, മാധുര്യമേറുന്ന വാക്കുകളെ കൊണ്ട് ആ പെൺകുട്ടിയെ ആശ്വസിപ്പിച്ചും കൊണ്ട് പറയാനായിട്ട് തുടങ്ങി. മധുരമായ സുന്ദരമായ വാക്കുകൾ കൊണ്ട് അവിടെ വേണ്ട പോലെ ആ രാജാവ് സന്തോഷിപ്പിക്കണു, സമാശ്വസിപ്പിക്കണു. എന്നിട്ട് ചോദിച്ചു, ദേവീ വാ ത്വം ച വാമോരു മാനുഷി വാ വരാനനെ ഗന്ധർവി വാധയക്ഷി വാ നാഗകന്യാപ്സരാപി വാ. സുന്ദരി, ദേവി ആരാണ്? ദേവകന്യയാണോ, ദേവസ്ത്രീയാണോ, അതോ മനുഷ്യസ്ത്രീയാണോ? അതേ അല്ലെങ്കിൽ യക്ഷിയാണോ, ഗന്ധർവിയാണോ, നാഗകന്യകയാണോ, അപ്സര സ്ത്രീയാണോ? നീ ആരാണ്? ഇനി ആരുമാവട്ടെ, യാസി കാസി വരാരോഹേ, നീ ആരുമായിക്കൊള്ളട്ടെ. ഞാനിങ്ങനെ ചോദിച്ചു എന്ന് വിചാരിച്ചിട്ട് നീ ആരാണെന്നും പറയണ്ട. നീ ആരുമാവട്ടെ, നീ ഭാര്യാമേ ഭവ സുന്ദരി, എൻ്റെ ഭാര്യയാകൂ എന്ന് പറയുകയാണ്. അപ്പം പ്രേമയുക്തമായ ആ കടാക്ഷം, നീ ഇപ്പം തന്നെ എൻ്റെ ധർമ്മപത്നിയായിട്ട് മാറൂ. പ്രേമയുക്ത സ്മിതൈവത്വം ധർമ്മപത്നി ഭവാദ്യമേ, എൻ്റെ ധർമ്മപത്നിയാവൂ എന്ന് പറയുന്നു. സൂതം പറയുകയാണ്, രാജാതാം നാഭിജാനാതി ഗംഗേയമിതി നിശ്ചിതം. സത്യത്തിൽ രാജാവിന് ഇത് ഗംഗ തന്നെയാണ്, ഗംഗാദേവിയാണ് എന്നുള്ളത് ശന്തനുവിന് തീരെ മനസ്സിലായില്ല. പക്ഷേ മഹാഭിഷം സമുൽപ്പന്നം നൃപം ജാനാതി ജാഹ്നവി, പ്രദീപപുത്രനായി പിറന്ന മഹാഭിഷനാണ് അത് എന്ന് ജാഹ്നവി, ആ ഗംഗ വേണ്ട പോലെ മനസ്സിലാക്കി എന്ന് പറയുന്നു. പൂർവപ്രേമ സമായോഗാശ്രുത്വാ വാചം നൃപസ്യതാം ഉവാച നാരീരാജാനം സ്മിതപൂർവമിതം വച. നേരത്തെ തന്നെ പ്രേമബന്ധം ഉണ്ടായിരുന്നത് കൊണ്ട് രാജാവ് പറഞ്ഞു കേട്ടപ്പോൾ, നീ എൻ്റെ ഭാര്യയാവൂ ഇപ്പം തന്നെ, നീ ആരുമാവട്ടെ, നീ ഗന്ധർവ സ്ത്രീയോ അല്ലെങ്കിൽ അപ്സരസോ മനുഷ്യസ്ത്രീയോ ദേവസ്ത്രീയോ ആരുമായിക്കൊള്ളട്ടെ, നീ എൻ്റെ ഭാര്യയായിട്ട് തരണം. ഭാര്യാമേ ഭവ സുന്ദരി, നീ എൻ്റെ ഭാര്യയാവൂ ഇപ്പം തന്നെ എന്ന് പറഞ്ഞില്ലേ. അത് കേട്ടപ്പോൾ പുഞ്ചിരിച്ചും കൊണ്ട് ആ പെൺകുട്ടി പറയാനായിട്ട് തുടങ്ങി എന്ന് പറയുന്നു. ആ സ്ത്രീയുടെ മറുപടിയാണ് നമ്മളിനി നാളെ കേൾക്കാൻ പോണത്. ആ ഭാഗങ്ങളിലേക്ക് അമ്മ നമ്മളെ എത്തിക്കാൻ അനുവാദവും
അനുഗ്രഹവും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ, ഭദ്രകാളീ ജയ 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 ജയ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ.
ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.